കഞ്ചാവ് ബീഡി കത്തിക്കാൻ ഇടുക്കി അടിമാലി എക്സൈസ് ഓഫീസിൽ കയറി തീ ചോദിച്ച വിദ്യാർത്ഥികൾക്കെതിരെ കേസ്. ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ഓപരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളെ എക്സൈസ് കഞ്ചാവ് സഹിതം പിടികൂടി. കാലം മാറിപ്പോയില്ലേ മുലാളി. രണ്ടുപേർക്കെതിരെ കേസെടുത്ത് അധ്യാപകർക്കൊപ്പം വിട്ടയച്ചിരിക്കുകയാണ്. തുടക്കം ഗംഭീരമായി. എന്റെ കൈ വിടരുത്, ഇപ്പൊ എന്റെ കൈ വിടുക. ഇനി നീയായി നിന്റെ പാടായി. എനിക്ക് മാഷ് മാത്രമേ ഉള്ളൂ. ഇന്നലെയാണ് അടിമാലിയിൽ ഈ സംഭവം ഉണ്ടായത്. തൃശ്ശൂരിൽ നിന്ന് മൂന്നാറിലേക്ക് വിനോദയാത്ര വന്ന സ്കൂൾ വിദ്യാർത്ഥികളുടെ സംഘമാണ്. സ്കൂൾ അധ്യാപകർക്കൊപ്പം തന്നെയാണ് വന്നത്. ഇവർ അടിമാലിയിലെ എക്സൈസ് എൻഫോഴ്സ്മെന്റ് ഓഫീസിന് സമീപം വാഹനം നിർത്തുന്നു, ഭക്ഷണം കഴിക്കുന്നു. ആഹാരം മാത്രം പോരാ, അല്പ കഞ്ചാവും വേണം കേട്ടോ. അതിനിടയിൽ ഒരു അഞ്ചു കുട്ടികൾ ഈ ഒരു കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശത്തെ കെട്ടിടത്തിന്റെ പുറകിലേക്ക് പോവുകയാണ്. അത് എക്സൈസ് ഓഫീസാണെന്ന് അവർക്ക് അറിയുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് അതിനൊന്ന് പിടിപ്പിക്കല്ലേ ദാസേ. ടെൻഷൻ ടെൻഷൻ. അവിടെ നിരവധി വാഹനങ്ങൾ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ അതിന്റെ പുറകിൽ നിന്ന് ഈ കഞ്ചാവ് ബീഡി ഉപയോഗിക്കാനുള്ള ശ്രമം നടത്തുന്നു. അവിടെ വാതിൽ തുറന്നു കിടക്കുന്നതുകൊണ്ട് അകത്ത് കയറി തീപ്പെട്ടി ചോദിക്കുമ്പോഴാണ് അതൊരു എക്സൈസ് ഓഫീസാണെന്ന് മനസ്സിലാവുന്നത്. എന്താ തീപ്പെട്ടി ഉണ്ടാ? തീപ്പെട്ടി ഇല്ലെങ്കിൽ വേണ്ട, ഓട്ടെ. തുടർന്ന് അവിടെ നിന്ന് കുട്ടികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഇവരെ മറ്റുദ്യോഗസ്ഥർ തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് 5 ഗ്രാം കഞ്ചാവും ഹാഷിഷ് ഓയിലും ഇത് തീർക്കാനുള്ള കടലാസ് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഇവരുടെ കയ്യിൽ നിന്ന് എക്സൈസ് സംഘം കണ്ടെത്തുന്നത്. എന്റെ അമ്മയെ നാട്ടിച്ചു. ഇന്നെന്താണത്? ഞാൻ മുത്തച്ഛന്റെ കൂട്ട്, ഞാൻ മാത്രമല്ല അവരെല്ലാവരും. കഞ്ചാവ് ബീഡി കത്തിക്കാൻ വർക്ക്ഷോപ്പ് ആണെന്ന് കരുതി എക്സൈസ് ഓഫീസിൽ കയറിയത് ഒരു സംഭവമായി മാറുകയാണ് അടിമാലി. എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.